നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീതമായ നാമത്തിൽ എന്നെ കേൾക്കുന്ന ഏവർക്കും സ്നേഹവന്ദനം. ഒലിവുമല പ്രഭാഷണം എന്ന പേരിൽ ഒരു വീഡിയോ കൂടെ നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുകയാണ്. ഇത് 13-ാം ഭാഗമാണ്. മത്തായി 24-23 മുതൽ 28, മർക്കോസ് 13-21 മുതൽ 23, ലൂക്കോസ് 17-22 മുതൽ 25 എന്നീ വചനഭാഗങ്ങളെ ആധാരമാക്കിയാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. വിഷയം കർത്താവിൻ്റെ വരവ് സംബന്ധിച്ച് ശിഷ്യന്മാർ സൂക്ഷിക്കേണ്ടിയിരുന്ന കാര്യങ്ങൾ. നമ്മുടെ രക്ഷയുള്ള ബന്ധത്തിൽ ഉള്ള കർത്താവിൻ്റെ വരവുകൾ രണ്ട് മാത്രമാണ്. ഒന്ന്, സംഭവിച്ചു കഴിഞ്ഞ ജനനത്താലുള്ള വരവാണ്. രണ്ട്, സംഭവിക്കുവാൻ ഇരിക്കുന്ന ഉയർപ്പ്, നമ്മെ ഉയർപ്പിക്കുവാനുള്ള ആ രക്ഷയ്ക്കായിട്ടുള്ള കർത്താവിൻ്റെ വരവാണ്. ആ രക്ഷയെക്കുറിച്ച് എബ്രായർ 9:28 എഴുതിയിരിക്കുന്നത് ഞാൻ വായിക്കാം. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. എന്നാൽ മത്തായി 24, മർക്കോസ് 13, ലൂക്കോസ് 21 അധ്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർത്താവിൻ്റെ വരവ് തൻ്റെ രണ്ടാം വരവല്ല, ആ തലമുറയിൽ നിറവേറേണ്ടിയിരുന്ന ഒരു വരവാണ്. കാരണം അത് ആ തലമുറയിൽ സംഭവിക്കേണ്ടിയിരുന്നതാണെന്ന് മത്തായി 24:34, മർക്കോസ് 13:30, ലൂക്കോസ് 21:32 എന്നീ വാക്യങ്ങളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് മത്തായി 24:34 എഴുതിയിരിക്കുന്നത് ഞാൻ വായിക്കാം. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആ തലമുറയിലെ കർത്താവിൻ്റെ വരവ് രക്ഷയ്ക്കായിട്ടുള്ള വരവ് ആയിരുന്നില്ല. നേരെ മറിച്ച് അത് കർത്താവിനെ തള്ളിക്കളഞ്ഞ യഹൂദ ജനതയെ ശിക്ഷിക്കുവാനുള്ള വരവായിരുന്നു. അങ്ങനെയുള്ള വരവുകളും സന്ദർശനങ്ങളും ധാരാളമായി പഴയ നിയമത്തിൽ നമുക്ക് കാണാം. ഉദാഹരണത്തിന് ഉൽപ്പത്തി 11:5, മനുഷ്യർ പണിത പട്ടണവും ഗോപുരവും കാണേണ്ടതിന് യഹോവ ഇറങ്ങി വന്നു. ആ വരവിൽ ദൈവേഷ്ടത്തിനെതിരായി നിന്നതിന് താൻ അവരുടെ ഭാഷ കലക്കിക്കളയുന്നു. അത് അദൃശ്യമായ വരവായിരുന്നു, എങ്കിലും ഫലം കൊണ്ട് അത് മനുഷ്യർക്ക് ദൃശ്യമായി. ഉദാഹരണം 2, യെശയ്യാവ് 13:5, ദേശത്തെ ഒക്കെയും നശിപ്പിപ്പാൻ ദൂരദേശത്തു നിന്നും ആകാശത്തിൻ്റെ അറ്റത്തു നിന്നും യഹോവയും അവൻ്റെ കോപത്തിൻ്റെ ആയുധങ്ങളും വരുന്നു. ബാബിലോണ്യരെ ശിക്ഷിക്കുവാൻ ദൈവമായ യഹോവയും തൻ്റെ കോപത്തിൻ്റെ ആയുധങ്ങളായ മേദ്യ സൈന്യവും വരുന്നു എന്നാണ് ഇവിടെ പ്രവചിച്ച് പറഞ്ഞിരിക്കുന്നത്. മേദ്യ സൈന്യം വരുന്നത് അവർ കണ്ടു, എന്നാൽ ദൈവമായ യഹോവ വരുന്നത് അവർ കണ്ടില്ല. എന്നാൽ ദൈവം അദൃശ്യനായി കൂടെ ഉണ്ടായിരുന്നു എന്ന് വചനം പറയും. അതുപോലെ കർത്താവിനെ തള്ളിക്കളഞ്ഞ യഹൂദ ജനതയെ ശിക്ഷിക്കുവാൻ റോമൻ സൈന്യത്തോടു കൂടെ കർത്താവ് വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ വരവ് എപ്പോൾ ഉണ്ടാകുമെന്നും അതിലുള്ള അടയാളം എന്താണെന്നും ശിഷ്യന്മാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മത്തായി 24:3, കർത്താവിൻ്റെ ആ വരവ് ഏത് വിധത്തിലുള്ളതായിരിക്കും എന്നാണ് ഇപ്പോൾ കർത്താവ് പറയുന്നത്. അതാണ് ഈ ക്ലാസ്സിലെ പ്രമേയം. സൈന്യം യെരുശലേമിനെ വളഞ്ഞ ശേഷം യെരുശലേമിലും യഹൂദയിലുമായി വസിക്കുന്ന ഇസ്രായേൽ ജനം ഒരു മഹാപീഡനം അനുഭവിക്കും, അല്ലെങ്കിൽ മഹോപദ്രവം അവർക്കുണ്ടാകും എന്ന് കർത്താവ് മത്തായി 24:21 പറഞ്ഞു. ഈ മഹോപദ്രവത്തെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുള്ളതാണ്. അനന്തരം മത്തായി 24:23 കർത്താവ് കൽപ്പിച്ചു പറഞ്ഞു, അപ്പോൾ ആരെങ്കിലും ഇതാ ക്രിസ്തു ഇവിടെ, അല്ലെങ്കിൽ ഇവിടെ എന്ന് നിങ്ങളോട് പറയുന്നുവെങ്കിൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഇതിനെ അല്പം കൂടെ വിശദീകരിച്ച് വ്യക്തമാക്കി 24:26 പറയുന്നുണ്ട്, ആകയാൽ ഇതാ അവൻ മരുഭൂമിയിലുണ്ട് എന്ന് അവർ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ പുറപ്പെടരുത്, ഇതാ അറകളിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഇനി അങ്ങനെ പറഞ്ഞതിനുള്ള കാരണങ്ങൾ നമുക്ക് വിശകലനം ചെയ്ത് മനസ്സിലാക്കാം. ഒന്ന്, ക്രിസ്തു അവിടെയും ഇവിടെയും ആയിട്ടൊന്നും വരികയില്ല. അങ്ങനെ വരുന്നത് കള്ള ക്രിസ്തുക്കളാണ് എന്നാണ് കർത്താവ് പറഞ്ഞത്. 2, കർത്താവിൻ്റെ വരവ് രഹസ്യമായിരിക്കുകയില്ല. രഹസ്യമായി പാർക്കുന്നവർ കള്ള ക്രിസ്തുക്കളായിരിക്കും. ഇതും കർത്താവ് ആ വചനഭാഗത്ത്
പറഞ്ഞിട്ടുണ്ട്. 24-25 വാക്യങ്ങളിൽ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്തുകൊണ്ടെന്നാൽ കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേൽപ്പിക്കപ്പെടും. സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെയും വഴിതെറ്റിക്കുവാൻ തക്കവണ്ണം അവർ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഇതാ ഞാൻ നിങ്ങളോട് മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. അതായത് സ്വയം ക്രിസ്തു എന്നോ പ്രവാചകനെന്നോ അവകാശപ്പെട്ടുകൊണ്ട് ആ കാലത്ത് ചിലർ എഴുന്നേൽക്കുമായിരുന്നു. കഴിയുമെങ്കിൽ വൃതന്മാരെ അഥവാ തിരഞ്ഞെടുക്കപ്പെട്ടവരെയും വഴിതെറ്റിക്കുവാൻ അവർ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുമായിരുന്നു. അനേകർ അവരെ ക്രിസ്തുവായും പ്രവാചകന്മാരായും തെറ്റിദ്ധരിക്കുകയും അവരെ അനുഗമിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അവരുടെ അനുഗാമികൾ വന്ന് ക്രിസ്തു ശിഷ്യന്മാരോട് ഇതാ ക്രിസ്തു ഇവിടെ ഉണ്ട് എന്നോ അവിടെ ഉണ്ട് എന്നോ അഥവാ ഇതാ അവൻ മരുഭൂമിയിലുണ്ടെന്നോ ഇതാ അറകളിലുണ്ടെന്നോ പറയുവാൻ സാധ്യതകൾ ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് തർജ്ജമകളിൽ മരുഭൂമിയിൽ എന്ന സ്ഥാനത്ത് ആർട്ടിക്കിൾ ചേർത്ത് ഇൻ ദി ഡെസേർട്ട് എന്നാണ് ഉള്ളത്. കാരണം ഗ്രീക്കിലും ആർട്ടിക്കിൾ ഉണ്ട്, ഇംഗ്ലീഷിൽ അത് കൃത്യമായിട്ട് തർജ്ജമ ചെയ്തിട്ടുണ്ട്, മലയാളത്തിൽ അത് തർജ്ജമ ചെയ്യാൻ നിവൃത്തിയില്ല. അതിൻ്റെ അർത്ഥം അവിടെ പറഞ്ഞിരിക്കുന്ന മരുഭൂമി ശിഷ്യന്മാർക്ക് പരിചിതമായ ഒന്നായിരുന്നു എന്നാണ്. ഒരുപക്ഷെ യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ചുകൊണ്ടിരുന്ന അതേ യഹൂദ്യ മരുഭൂമി ആയിരുന്നിരിക്കാം അത്. അക്കാലത്ത് യോഹന്നാൻ സ്നാപകന്റെ അടുക്കൽ വചനം കേൾക്കുവാൻ ധാരാളം പേർ യെരുശലേമിൽ നിന്നും യഹൂദയിൽ നിന്നും പോകുകയുണ്ടായി എന്ന് വചനം സാക്ഷിക്കുന്നുണ്ട്. കർത്താവിന്റെ പല ശിഷ്യന്മാരും ഒരിക്കൽ യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാരായിരുന്നവരും മരുഭൂമിയിൽ തൻ്റെ അടുക്കൽ പോയിട്ടുണ്ടായിരുന്നവരുമാണ്. അതുകൊണ്ട് ക്രിസ്തു മരുഭൂമിയിലുണ്ടെന്ന് കേട്ടാൽ അവിടേക്ക് പുറപ്പെടുവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. ഇതുകൊണ്ടാണ് ഇതാ അവൻ മരുഭൂമിയിലുണ്ട് എന്ന് അവർ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ പുറപ്പെടരുത് എന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയത്. മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇത് കർത്താവ് ലൂക്കോസ് 17:22 സൂചിപ്പിച്ച് സംസാരിച്ചിട്ടുണ്ട്. കർത്താവ് പറയുന്നു, നാളുകൾ വരും, അപ്പോൾ നിങ്ങൾ മനുഷ്യപുത്രന്റെ നാളുകളിൽ ഒന്ന് കാണുവാൻ മോഹിക്കും, എന്നാൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് പറഞ്ഞതിനെ ഇങ്ങനെ വിസ്താരത്തിൽ പറയാം. എൻ്റെ പ്രിയ ശിഷ്യന്മാരെ, യെരുശലേമിലെ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്ന കാലത്ത് എന്നെ ഒന്ന് കാണുവാൻ നിങ്ങൾ വളരെ ആഗ്രഹിക്കും, എങ്കിലും കാണുകയില്ല. അന്നേരമാണ് അവർ ഇതാ അവൻ മരുഭൂമിയിലുണ്ട് എന്നോ ഇതാ അറകളിൽ എന്നോ നിങ്ങളോട് പറയുവാൻ പോകുന്നത്. അവർ നിങ്ങളോട് പറയുവാൻ പോകുന്നത് കള്ളക്രിസ്തുക്കളെയോ കള്ളപ്രവാചകന്മാരെയോ കുറിച്ച് ആയിരിക്കും. കാരണം ഞാൻ വന്ന് മരുഭൂമിയിലോ രഹസ്യ അറകളിലോ പാർക്കുവാൻ പോകുന്നില്ല. ആകയാൽ നിങ്ങൾ അവരെ തേടി പോകുകയോ അവരെ അനുഗമിക്കുകയോ ചെയ്യരുത്. എൻ്റെ വരവ് അങ്ങനെ ആയിരിക്കുകയില്ല. ഇംഗ്ലീഷ് തർജ്ജമകളിൽ അറകളിൽ എന്ന സ്ഥാനത്ത് ആർട്ടിക്കിൾ ചേർത്ത് ഇൻ ദി സീക്രട്ട് ചേംബേഴ്സ് എന്നാണുള്ളത് എന്ന് കാണാം. കാരണം ഗ്രീക്കിലും ആർട്ടിക്കിളുണ്ട്. അതിൻ്റെ അർത്ഥം അവിടെ പറഞ്ഞിരിക്കുന്ന രഹസ്യ അറകൾ ശിഷ്യന്മാർക്ക് പരിചിതമായ ഒന്നായിരുന്നു എന്നാണ്. അതുകൊണ്ട് ഒരുപക്ഷെ അത് ദൈവാലയത്തിലെ രഹസ്യ അറകളായിരുന്നിരിക്കാം. എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പറഞ്ഞ യേശു ക്രിസ്തു ദൈവാലയത്തിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്നതിന് അധികം ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് അവർ ദൈവാലയത്തിൻ്റെ അറകളിലേക്ക് തന്നെ തേടിപ്പോകുവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കർത്താവ് മുന്നറിയിപ്പ് കൊടുത്തു, ഇതാ അറകളിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. ആകയാൽ കർത്താവിൻ്റെ വാക്കുകൾ പറയുന്നത് തൻ്റെ ആ തലമുറയിലെ വരവ് ഒരു ലൊക്കാലിറ്റിയിൽ അഥവാ ഒരു പ്രത്യേക സ്ഥലത്ത് ആയിരിക്കുകയില്ല എന്നാണ്. മാത്രമല്ല രഹസ്യമായിട്ടായിരിക്കുകയുമില്ല എന്നാണ്. എന്നാൽ പിന്നെ കർത്താവിൻ്റെ വരവ് എങ്ങനെ ആയിരിക്കുമായിരുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത് എന്ന് ഒരു ചോദ്യം ഇപ്പോൾ നമ്മുടെ മനസ്സിൽ വരും. അതിനെക്കുറിച്ചാണ് ഇനി ചിന്തിക്കുവാൻ പോകുന്നത്. കർത്താവിൻ്റെ വരവ് എല്ലാവർക്കും ദൃശ്യമായിരിക്കും, ഇതാണ് കർത്താവ് പറഞ്ഞത്. എന്നാൽ കള്ളക്രിസ്തുക്കളുടേത് എല്ലാവർക്കും ദൃശ്യമായിരിക്കുകയില്ല. കാരണം അവർ വല്ല മരുഭൂമിയിലോ അറകളിലോ ഒക്കെ ആയിരിക്കും. അടുത്തതായിട്ട് കർത്താവിൻ്റെ വരവ് അപ്രതീക്ഷിതമായിരിക്കും.
നമുക്ക് മത്തായി 24:27 കർത്താവ് പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കാം. എന്തുകൊണ്ടെന്നാൽ മിന്നൽ ഉദയങ്ങളിൽ നിന്ന് പുറപ്പെട്ടു വന്ന് അസ്തമയങ്ങൾ വരെ വിളങ്ങുന്നത് പോലെ ഇങ്ങനെ മനുഷ്യപുത്രന്റെ വരവാകും. ഉദയങ്ങളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ കിഴക്ക് നിന്ന്, അസ്തമയങ്ങൾ വരെ എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ് വരെ. ബഹുവചനത്തിൽ ഉദയത്തെയും അസ്തമയത്തെയും കുറിച്ച് അല്ലെങ്കിൽ കിഴക്കിനെയും പടിഞ്ഞാറിനെയും കുറിച്ച് പറയുന്നത് അവരുടെ ഒരു രീതിയാണ്. ഇതേ കാര്യം ലൂക്കോസ് 17:24-25 വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്തുകൊണ്ടെന്നാൽ മിന്നുന്ന മിന്നൽ എങ്ങനെ ആകാശത്തിന് കീഴെ അവിടം തൊട്ട് ആകാശത്തിന് കീഴെ അവിടം വരെ വെളിച്ചം നൽകുന്നുവോ അങ്ങനെ മനുഷ്യപുത്രനുമായിരിക്കും. അതിൽ നിന്ന് താഴെ പറയുന്ന കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ടു വന്ന് പടിഞ്ഞാറ് വരെ വിളങ്ങുന്നത് പോലെ എൻ്റെ വരവ് എല്ലാവർക്കും ദൃശ്യമായിരിക്കും. മിന്നൽ പുറപ്പെട്ടു വരുന്നത് പോലെ അത് അപ്രതീക്ഷിതമായിരിക്കും. ഈ അപ്രതീക്ഷിതമായ കർത്താവിൻ്റെ ആദ്യ നൂറ്റാണ്ടിലെ വരവിനെ കുറിച്ചാണ് മത്തായി 24:37-39 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും രണ്ടാം വരവിലേക്കും അപ്ലൈ ചെയ്യാവുന്ന വചനമാണ്. അത് ഞാൻ പിന്നീട് വിശദീകരിക്കുന്നതാണ്. 37 എന്തുകൊണ്ടെന്നാൽ നോഹയുടെ നാളുകൾ എങ്ങനെയോ ഇങ്ങനെ മനുഷ്യപുത്രന്റെ വരവാകും. എന്തുകൊണ്ടെന്നാൽ എങ്ങനെ അവർ പ്രളയത്തിന്റെ മുമ്പുള്ള ആ നാളുകളിൽ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹം കഴിപ്പിക്കപ്പെട്ടും കൊണ്ട് നോഹ പെട്ടകത്തിലേക്ക് കടന്ന നാളുകൾ വരെ ആയിരിക്കുകയും പ്രളയം വന്ന് എല്ലാവരെയും എടുത്തതുവരെ അറിയാതിരിക്കുകയും ചെയ്തുവോ ഇങ്ങനെ മനുഷ്യപുത്രന്റെ വരവ് ആകും. ഇതേ കാര്യം ലൂക്കോസ് 17:28-30 വരെയുള്ള കാര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഉദാഹരണം എടുത്തുകൊണ്ടാണ് പറയുന്നത്. 28 അവണ്ണം അതുപോലെ ലോത്തിന്റെ നാളുകളിലും ഉണ്ടായി. അവർ തിന്നുകൊണ്ടിരുന്നു, കുടിച്ചുകൊണ്ടിരുന്നു, വാങ്ങിക്കൊണ്ടിരുന്നു, വിറ്റുകൊണ്ടിരുന്നു, നട്ടുകൊണ്ടിരുന്നു, പണിതുകൊണ്ടിരുന്നു. എന്നാൽ ലോത്ത് സൊദോമ്യരുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടു പോയ നാൾ ആകാശത്തു നിന്ന് തീയും ഗന്ധകവും പെയ്ത് എല്ലാവരെയും നശിപ്പിച്ചു. ആ കാര്യങ്ങൾക്ക് അനുസൃതമായി മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാളിൽ സംഭവിക്കും. ഈ വചനങ്ങളിൽ മനുഷ്യപുത്രന്റെ വരവ് എന്ന പദപ്രയോഗത്തിന് പകരം മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന നാൾ എന്ന പദപ്രയോഗം കാണുന്നത് രണ്ടും ഒന്ന് തന്നെയാണ്. ഈ വചനഭാഗവും തീർച്ചയായിട്ടും കർത്താവിൻ്റെ രണ്ടാം വരവുമായിട്ടും ചേർത്ത് ചിന്തിക്കാവുന്നത് തന്നെയാണ്. അവിടെയും തത്വങ്ങളൊക്കെ ഇത് തന്നെയാണ്. എങ്കിലും പ്രാഥമികമായിട്ട് ഇത് പറഞ്ഞിരിക്കുന്നത് ആദ്യ നൂറ്റാണ്ടിലെ യഹൂദന്മാരുടെ ശിക്ഷയ്ക്കായിട്ട് കടന്നു വരുന്ന കർത്താവിൻ്റെ വരവിനെ കുറിച്ച് പറയുവാനാണ്. ഇനി 1 തെസ്സലോനിക്കർ 5 പറഞ്ഞിരിക്കുന്നതും ഈ ബന്ധത്തിലുള്ളതാണ്. 2 എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ നാൾ രാത്രിയിൽ കളനെ പോലെ ഇങ്ങനെ അത് വരുന്നു എന്ന് നിങ്ങൾ തന്നെ സൂക്ഷ്മമായി അറിയുന്നു. അവർ എപ്പോൾ സമാധാനവും സുരക്ഷിതവും എന്ന് പറയുന്നുവോ അപ്പോൾ വയറ്റിലുള്ളവൾക്ക് ഈറ്റുനോവ് എന്ന പോലെ അപ്രതീക്ഷിതമായി അവർക്ക് മേൽ നാശം വരുന്നു. അവർ ഒരിക്കലും ഓടി രക്ഷപ്പെടുന്നുമില്ല. അങ്ങനെ ഇതുവരെയും ചിന്തിച്ചത് കർത്താവിൻ്റെ വരവ് അപ്രതീക്ഷിതമായിരിക്കും. ഇനി 5ാമത്തെ പോയിന്റായിട്ട് പറഞ്ഞിരിക്കുന്നത് കർത്താവിൻ്റെ വരവ് ശത്രു സൈന്യത്തിന്റെ വരവിനാൽ അറിയപ്പെടുമെന്ന്. മത്തായി 24:28 വായിക്കാം. എവിടെ ജഡമുണ്ടോ അവിടെ കഴുകന്മാർ കൂട്ടി വരുത്തപ്പെടും. കഴുകന്മാർ പെടുന്നതിന് ജഡത്തിന്മേൽ ഇറങ്ങുന്ന ചിത്രം ന്യായവിധിയുടെ സൂചന നൽകുന്ന പ്രവാചകന്മാരാൽ ഉപയോഗിച്ച് വന്ന ഒരു പദപ്രയോഗമാണ്. അതിന് തെളിവായി ഞാൻ 9 വചനങ്ങളെ ഇവിടെ ഉദ്ധരിക്കുകയാണ്. 1 ആവർത്തന 28:41 യഹോവ ദൂരത്തു നിന്ന് ഭൂമിയുടെ അറുതിയിൽ നിന്ന് ഒരു ജാതിയെ കഴുകൻ പറന്നു വരുന്നത് പോലെ നിന്റെ മേൽ വരുത്തും. അപ്പോ ഇസ്രായേലിന്റെ മേൽ ശത്രു സൈന്യത്തെ ദൈവം കൊണ്ടുവരുന്നതിനെ ആലങ്കാരികമായ ഭാഷയിൽ പറയുകയാണ്. ഒരു ജാതിയെ കഴുകൻ പറന്നു വരുന്നത് പോലെ നിന്റെ മേൽ വരുത്തും. കഴുകൻ എന്തിനാ പറന്നു വരുന്നത്? എന്തെങ്കിലും ജഡമുണ്ടെങ്കിൽ അത് കുത്തിപ്പറിച്ച് തിന്നുവാനാണ്. 2 യെശയ്യാവ് 8:8 അതിന്റെ വിടർന്ന ചിറക് ഇമ്മാനുവേലെ നിന്റെ ദേശത്തിന്റെ വീതിയെ മൂടും. ഒരു ശത്രു സൈന്യത്തിന്റെ കാര്യമാണ് ഇവിടെയും പറയുന്നത്. അതിനെയും കഴുകനോടാണ് സാദൃശ്യപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ വിടർന്ന ചിറകിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി യെശയ്യാവ് 46:11
ഞാൻ കിഴക്ക് നിന്ന് ഒരു റാഞ്ചൻ പക്ഷിയെ, ദൂരദേശത്ത് നിന്ന് എൻ്റെ ആലോചനയെ അനുഷ്ഠിക്കുന്ന പുരുഷനെ തന്നെ വിളിക്കുന്നു. അതും ശത്രു സൈന്യത്തെക്കുറിച്ചാണ്. ഈ റാഞ്ചൻ പക്ഷി കഴുകൻ തന്നെ. യിരെമ്യാവ് 4:13. ഇതാ അവൻ മേഘത്തെ പോലെ കയറി വരുന്നു, അവന്റെ രഥങ്ങൾ ചുഴലിക്കാറ്റ് പോലെയാകുന്നു, അവന്റെ കുതിരകൾ കഴുക്കളെക്കാൾ വേഗതയുള്ളവ. യിരെമ്യാവ് 48:40. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവൻ കഴുകനെ പോലെ പറന്ന് മോവാബിന്മേൽ ചിറക് വിടർക്കും. യിരെമ്യാവ് 49:22. അവൻ കഴുകനെ പോലെ പൊങ്ങി പറന്നു വന്ന് ബൊസ്രയുടെ മേൽ ചിറക് വിടർക്കും. വിലാപം 4:19. ഞങ്ങളെ പിന്തുടർന്നവർ ആകാശത്തിലെ കഴുക്കളിലും വേഗതയുള്ളവർ. ഹോശേയ 8:1. ഹോശേയ 8:1. അവർ എൻ്റെ നിയമത്തെ ലംഘിച്ച് എൻ്റെ ന്യായപ്രമാണത്തിന് വിരോധമായി അതിക്രമം ചെയ്തതുകൊണ്ട് കാഹളം വായിൽ വയ്ക്കുക, കഴുകനെ പോലെ യഹോവയുടെ ആലയത്തിന്മേൽ ചാടി വീഴുക. 9. ഹബക്കൂക്ക് 1:6-8 വരെ. അതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം വായിക്കുകയാണ്. ഞാൻ ഉഗ്രതയും വേഗതയുമുള്ള ജാതിയായ കൽദയരെ ഉണർത്തും, അവരുടെ കുതിരച്ചേവകർ ദൂരത്തു നിന്ന് വരുന്നു, തിന്നുവാൻ ബന്ധപ്പെടുന്ന കഴുകനെ പോലെ അവർ പറന്നു വരും. ഒരു 9 പ്രാവശ്യം 9 വചനങ്ങളെ ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഉദ്ധരിച്ചു കാണിച്ചു. അതുകൊണ്ട് ഇസ്രായേൽ ജനത്തിന്, കർത്താവിന്റെ ശിഷ്യന്മാർ ഇസ്രായേലരായിരുന്നുവല്ലോ, അവർക്ക് ഈ ഭാഷ വളരെ സുപരിചിതമായിരുന്നു. എവിടെ ജഡമുണ്ടോ അവിടെ കഴുകന്മാർ കൂട്ടി വരുത്തപ്പെടും എന്ന് പറയുമ്പോൾ അവർക്ക് കാര്യം ഉടനെ മനസ്സിലായി, ഇത് യെരുശലേമിനെ നശിപ്പിക്കുവാൻ ദൈവം അയക്കുന്ന സൈന്യം വരുന്ന കാര്യമാണ് എന്ന് മനസ്സിലായി. ആ വാക്കുകൾ യുദ്ധത്താലും സംഹാരത്താലുമുള്ള ഒരു ശിക്ഷയെ സൂചിപ്പിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലായി. ഇതാണ് കർത്താവ് തൻ്റെ ജനത്തെ ന്യായം വിധിക്കുവാനായി വരുന്നു എന്ന് പറഞ്ഞത്. അത് അക്ഷരാർത്ഥത്തിൽ റോമൻ സൈന്യം ടൈറ്റസിന്റെ നേതൃത്വത്തിൽ യെരുശലേമിനെ വളഞ്ഞ് ആക്രമിച്ച് നശിപ്പിച്ചപ്പോൾ നിറവേറി. ഇനി കർത്താവിന്റെ ആ വരവിന്റെ കാലം സംബന്ധിച്ചും കൂടെ നമ്മൾ ഇന്ന് വായിച്ച വചനഭാഗങ്ങളിൽ ഒന്ന് പറയുന്നുണ്ട്. ലൂക്കോസ് 17:25. എന്നാൽ ആദ്യം അവൻ വളരെ കഷ്ടം സഹിക്കുവാനും ഈ തലമുറയിൽ നിന്ന് തള്ളിക്കളയുവാനും ആവശ്യമാകും. ഇത് മേൽപ്പറഞ്ഞ പ്രവചനങ്ങളെല്ലാം എപ്പോൾ നിറവേറേണ്ടതായിരുന്നു എന്നത് സംബന്ധിച്ച മറ്റൊരു സൂചനയാണ്. ഒരെണ്ണം ഞാൻ ഇതിനകം പറഞ്ഞല്ലോ. മേൽപ്പറഞ്ഞ പ്രവചനങ്ങളെല്ലാം യേശു അരുളി ചെയ്യുന്നത് തൻ്റെ മരണത്തിന് മുമ്പേ ആയിരുന്നു. എന്നാൽ ഈ പ്രവചനങ്ങൾ നിറവേറുക കർത്താവിൻ്റെയും ശിഷ്യന്മാരുടെയും സമകാലികരായിരുന്നവർ, അഥവാ അവരെയാണ് ഈ തലമുറ എന്ന് വിളിച്ചിരിക്കുന്നത്. അവർ കർത്താവിനെ തള്ളിക്കളഞ്ഞ് ക്രൂശിച്ചു കൊന്ന ശേഷമായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ലൂക്കോസ് 21:32 എല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ ഒരിക്കലും മാറ്റപ്പെടുകയില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് വീണ്ടും പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ഈ സംഭവങ്ങൾ ആ തലമുറ മരിച്ചു പോകുന്നതിന് മുമ്പ് ആയിരിക്കണം നിറവേറേണ്ടിയിരുന്നത് എന്നത് വ്യക്തം. കർത്താവിൻ്റെ ഈ വരവ് അത് രണ്ടാം വരവല്ല, അത് യഹൂദന്മാരുടെ ന്യായവിധിക്കായിട്ടുള്ള വരവായിരുന്നു. എന്നാൽ മേൽ പറഞ്ഞ കർത്താവിൻ്റെ വാക്കുകൾ നിറവേറിയോ? നിറവേറി എന്നാണ് ചരിത്രം പറയുന്നത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും കർത്താവിൻ്റെ സ്വർഗാരോഹണ ശേഷം വന്നു. പ്രസിദ്ധമായ പല ചരിത്ര പുസ്തകങ്ങളിലും ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലരുടെ പേര് വിവരങ്ങൾ ഇവിടെ ചേർക്കുന്നു. സൈമൺ മാഗസ്, ഡൊസേത്തിയൂസ്, ത്യൂഡാസ്, മിസ്രൈമിനായ ഒരുവൻ, അതുകൂടാതെ യോഹന്നാന്റെ ആദ്യ ലേഖനത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളവർ 2:18, 22, 4:2, 2 യോഹന്നാൻ 1:7. ഈ വചനങ്ങളിലെല്ലാം അവരെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. വിശദാംശങ്ങൾക്കായിട്ട് ഒലിവുമല പ്രഭാഷണം 7-ാം ഭാഗം കണ്ടാലും. ഇത് കൂടാതെ യെരുശലേമും ദേവാലയവും യഹൂദന്മാരും നശിപ്പിക്കപ്പെട്ടതും അവരിൽ അനേകർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് അടിമകളായി പിടിച്ചു കൊണ്ടുപോകപ്പെട്ടതും അവരുടെ മേൽ ദൈവത്തിന്റെ പ്രതികാരം ചൊരിഞ്ഞതും കർത്താവിന്റെ ന്യായവിധിക്കായുള്ള വരവ് നടന്നു എന്നതിന് തെളിവായിട്ട് ഇരിക്കുന്നു. ഒടുവിൽ ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഗുണപാഠത്തെക്കുറിച്ച് ചിന്തിക്കാം. കള്ളക്രിസ്തുക്കൾ പിന്നെയും ചരിത്രത്തിൽ വന്നിട്ടുണ്ട്, ഇനിയും വരും. യഥാർത്ഥ ക്രിസ്തുവിൽ നിന്ന് മനുഷ്യരുടെ ശ്രദ്ധ തിരിച്ച് അവരെ വഞ്ചിക്കുക, വഴിതെറ്റിക്കുക, കഴിയുമെങ്കിൽ വിശ്വാസികളെയും വൃതന്മാരെയും വഞ്ചിക്കുക, വഴിതെറ്റിക്കുക, ഇതൊക്കെ അവരുടെ ലക്ഷ്യമായിരിക്കും.
ആകയാൽ വഞ്ചിക്കപ്പെടാതിരിക്കാൻ നമുക്ക് നമ്മെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ രക്ഷയ്ക്കായുള്ള കർത്താവിൻ്റെ രണ്ടാം വരവിനായി കാത്തിരിക്കാം. ചരിത്രത്തിൽ അനേകരെ വഴിതെറ്റിച്ച ഒരു എതിർ ക്രിസ്തുവാണ് മുസ്ലിമുകളുടെ നബിയായ മുഹമ്മദ്. ഇന്നും അനേകർ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജാഗ്രതയായിരിക്കാം. ഇരിങ്ങാലക്കുട അടുത്ത് മൂരിയാട് എന്ന സ്ഥലത്ത് ഒരു വലിയ വഞ്ചന നടക്കുന്നുണ്ട്. ഇമ്മാനുവൽ എന്ന പേരിൽ ക്രിസ്തു വീണ്ടും വന്നിരിക്കുന്നു എന്ന പേരിൽ അനേകർ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ ഈ ആദ്യ നൂറ്റാണ്ടിലെ വരവിനും രണ്ടാം വരവിനും തമ്മിൽ ഒരു താത്വിക ബന്ധമുണ്ട്. അതാണ് ഇനി പറയുന്നത്. അതിൽ നിന്ന് നമുക്കുള്ള പ്രബോധനങ്ങളാണ് ഇനി ഉൾക്കൊള്ളുവാൻ പോകുന്നത്. ക്രിസ്തു അവിടെയും ഇവിടെയും ആയിട്ട് വരികയില്ല എന്ന് ഞാൻ ഇതിനകം ആ ആദ്യ നൂറ്റാണ്ടിലെ വരവിനോടുള്ള ബന്ധത്തിൽ കർത്താവ് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ഇത് രണ്ടാം വരവിനോടുള്ള ബന്ധത്തിലും വാസ്തവം തന്നെയാണ്. കർത്താവ് വരുന്നത് വല്ല മരുഭൂമിയിലോ ഒലിവുമലയിലോ മൂരിയാടുള്ളത് പോലെയുള്ള അറകളിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ ഒന്നും ആയിരിക്കുകയില്ല എന്ന് തന്നെയാണ് നമ്മൾ വചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ, ഞാൻ ഒരിക്കൽ കൂടി പറയാം, ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. നാം കർത്താവിനെ എതിരേൽക്കുവാൻ പോകുന്ന ആകാശത്തിലാണ്. അതുകൊണ്ട് കർത്താവ് നമ്മെ സംബന്ധിച്ചിടത്തോളം വരുന്നത് ആകാശത്താണ്. വേറെ എവിടെയും കർത്താവിനെ ആ നിലയിൽ കാണുകയില്ല. രണ്ടാമത്തെ പോയിന്റ്, കർത്താവിൻ്റെ വരവ്, രണ്ടാം വരവും രഹസ്യമായിരിക്കുകയില്ല. തൻ്റെ ജനം അന്ത്യകാഹളനാദം കേൾക്കും. അവർ ഉയർപ്പിക്കപ്പെടുകയോ രൂപാന്തരപ്പെടുകയോ ചെയ്യും. അവർ ആകാശത്തേക്ക് മേഘങ്ങളിൽ എടുക്കപ്പെടും. അവിടെ അവർ അവനെ കാണുകയും എതിരേൽക്കുകയും ചെയ്യും. പിന്നെ എങ്ങനെയത് രഹസ്യവരവാകുന്നത്? രഹസ്യവരവായി ആകുകയില്ല. കർത്താവിൻ്റെ വരവ് രഹസ്യമായിരിക്കില്ല. 3, കർത്താവിൻ്റെ വരവ് എല്ലാവർക്കും, അവിശ്വാസികൾക്കും അതിൻ്റെ ഫലങ്ങളാൽ ദൃശ്യമായിരിക്കും. അവിശ്വാസികൾ കർത്താവിനെ കാണുകയില്ല, പക്ഷേ ആ വരവിൻ്റെ ഫലങ്ങളാൽ, അതിൻ്റെ സ്വാധീനത്താൽ, എഫക്റ്റുകളാൽ അത് ദൃശ്യമായിരിക്കും. ഒരു വശത്ത് സുവിശേഷം അനുസരിച്ചവർ ഉയർപ്പിക്കപ്പെടും, അവർ അവനെ കാണുകയും എതിരേൽക്കുകയും ചെയ്യും. മറുവശത്ത് കർത്താവായ യേശു തൻ്റെ ശക്തിയുള്ള ദൂതന്മാരുമായി സ്വർഗത്തിൽ നിന്ന് അഗ്നിജ്വാലയിൽ പ്രത്യക്ഷനായി ദൈവത്തെ അറിയാത്തവർക്കും നമ്മുടെ കർത്താവായ യേശുവിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവർക്കും പ്രതികാരം കൊടുക്കും. എല്ലാവരും ആ പരിണത ഫലങ്ങളാൽ അവനെ ദർശിക്കും. ഇനി 4-മത്തത്, കർത്താവിൻ്റെ വരവ്, രണ്ടാം വരവും അപ്രതീക്ഷിതമായിരിക്കും. 5-മത്തെ പോയിന്റ്, കർത്താവിൻ്റെ രണ്ടാം വരവ് മഹാസംഹാരത്താലും ആയിരിക്കും വെളിപ്പെടുക. എങ്ങനെയാണോ യഹൂദ ജനതയെ ന്യായം വിധിച്ചത്, അതുപോലെ ഈ ലോകത്തെ ദൈവം ന്യായം വിധിക്കും. ആകയാൽ ആദ്യ നൂറ്റാണ്ടിലെ വരവിനോട് അനുബന്ധിച്ച വചനങ്ങളിൽ നിന്നും നമുക്ക് ബുദ്ധിയുപദേശങ്ങൾ കൈക്കൊള്ളുവാനുണ്ട്. ആകയാൽ ആ ഉപദേശങ്ങൾ അനുസരിച്ച് തൻ്റെ വിശുദ്ധന്മാരിൽ മഹത്വപ്പെടേണ്ടതിനും വിശ്വസിച്ച എല്ലാവരിലും താൻ അതിശയ വിഷയം ആകേണ്ടതിനുമായിട്ട് വരുന്ന വരവിനായി നമുക്ക് കാത്തിരിക്കാം. അവിടുത്തെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.